C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. അവളും അവിടെയാ? എവിടെ? അവളുടെ വീട്ടില്. അവളുടെ വീട്ടിലോ? അതിന് അവൾക്ക് എവിടെ വീട്? അല്ലെങ്കിൽ തന്നെ ആ വീട്ടിൽ അവൾക്ക് എന്ത് സ്ഥാനം? അതാ ജെയിൻ സാറിന്റെ പ്രിയയുടെ വീടല്ലേ. അവര് അവളുടെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. ഓ, ഒരു നിമിഷം ഞാൻ ആ കാര്യമൊന്നും വിട്ടുപോയി. അവക്ക് നല്ല ഒന്നാം തരം ഒരു ഓണസദ്യ നമുക്ക് കൊടുക്കാം. അവൾക്ക് ഓണസദ്യയോ? നല്ല ഒന്നാം തരം രുചികരമായ വിഭവങ്ങളോട് കൂടിയുള്ള ഓണസദ്യ. മനസ്സിലായില്ല, അവക്കുള്ള ഓണസദ്യ എവിടെ നിന്നാണെന്ന്? അവക്കുള്ള ഓണസദ്യ വിളമ്പുന്നത് ദുർഗീച്ചിയ നാവിൽ നിന്ന്. മനസ്സിലായി. എന്തിനാ ഓണസദ്യ ദുർഗീച്ചി അവൾക്ക് കൊടുക്കുന്നെന്നറിയോ? എന്തിനാ ആന്റി? എടി പൊട്ടി, ആദിത്യനെ വിളിച്ചോണ്ട് ഈ ഓണ ദിവസം അവൾ ആ വീട്ടിലോട്ട് പോയതിന്, മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. എനിക്ക് തലയിലേക്ക് ഇത് കുത്തിക്കേറാൻ വലിയ പാടാ. അവൾ ആദിത്യനുമായി ആ വീട്ടിലോട്ട് പോയത് ശരിയാണോന്ന് ദുർഗീച്ചോട് ചോദിച്ചാ മതി. അത് കൊള്ളാം. ആ ചോദ്യം കേൾക്കുമ്പോഴേ ദുർഗീച്ചിയുടെ ഭാവം മാറും. പിന്നെ അങ്ങ് തുടങ്ങല്ലേ, നാണം കെടുത്തി കളയും ദുർഗീച്ചി. അങ്ങനെ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞൊരു ഓണവും ഓണസദ്യയും നമുക്ക് തുളസിക്ക് സമ്മാനിക്കാം. അവൻ ജനിച്ച ശേഷം അവനില്ലാതെ ഞാൻ ഇന്നേ വരെ ഓണം കണ്ടിട്ടില്ല. മോൻ കൂടെ ഇല്ലാത്ത ആദ്യത്തെ ഓണമാ. അവള് വശീകരിച്ച് കൊണ്ടുപോയിരിക്കും എന്റെ മോനെ. എന്റെ മോന്റെ ഓണം കണ്ടവരുടെ കൂടെ കണ്ടവരുടെ വീട്ടിൽ. എടോ, താനിങ്ങനെ ഓരോന്ന് പറയുന്നതേ തന്നോട് തന്നെയുള്ള ചോദ്യങ്ങളാക്കി മാറ്റിയാ വളരെ നല്ലതാ. അല്ല, ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു ആത്മപരിശോധന അത് വളരെ നല്ലതാ. മനസ്സിലായില്ല. മറ്റൊന്നുമല്ല, മക്കൾക്കായാലും കൊടുക്കുന്നതേ തിരിച്ചു കിട്ടൂ. സ്നേഹം കൊടുത്താലേ അവരത് തിരിച്ചു തരൂ. ഞാൻ അവനെ സ്നേഹിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? എന്താ സംശയം? താൻ അവനെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് സൂക്ഷിച്ചു എന്നത് സത്യം. വസ്തുവിനെ സ്നേഹിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാ. പക്ഷെ മനുഷ്യനെ സ്നേഹിക്കുന്നത് ഹൃദയം കൊണ്ടാ. അതാണ് വ്യത്യാസം. എനിക്ക് മനസ്സിലായില്ല. എടോ, ഓണസദ്യ കഴിക്കാൻ മകൻ ഇവിടെ ഇല്ലെങ്കിൽ അതിന് കാരണക്കാരി താനാണെന്ന്, തന്റെ സ്വഭാവമാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് ഇപ്പൊ മനസ്സിലായോ? ഞാനല്ല അതിന് കാരണക്കാരി. അച്ഛൻ ആരാണെന്നോ അമ്മ ആരാണെന്നോ അറിയാത്ത തെരുവിൽ വളർന്ന ഒരുത്തിയെ കൊണ്ട് സ്വന്തം മകനെ വിവാഹം കഴിപ്പിച്ച പ്രസാദം അതിന് കാരണക്കാരൻ. കുറച്ചു നാളായി ഇതാണല്ലോ എല്ലാവരുടെയും ചർച്ചാ വിഷയം. ഓ, തുളസിയുടെ മാതൃത്വം പിതൃത്വം. തുളസിയെ ഇങ്ങനെ ആക്രമിക്കാൻ ഓരോരോ പുതിയ പുതിയ മാറ്ററുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് ഒരു പഞ്ഞുമില്ല. എടോ, ബൈബിളിൽ ഒരു വചനമുണ്ട്, നീ നിന്റെ ഒരു വിരൽ എന്റെ നേരെ ചൂണ്ടുമ്പോ നിന്റെ മറ്റ് മൂന്ന് വിരലുകളും നിനക്കെതിരെ തന്നെ ചൂണ്ടുകാണെന്ന്. എടോ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ വചനത്തിന്റെ വ്യാപ്തി തനിക്ക് മനസ്സിലായി എന്ന് വരില്ല. ജീവിതത്തിന്റെ വരവ് ചെലവുകളുടെ സ്റ്റേറ്റ്മെന്റ്സും ബാലൻസ് ഷീറ്റും ഒക്കെ തയ്യാറാക്കുമ്പോ ഞാൻ ഇന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചിലപ്പോ തനിക്ക് അന്ന് മനസ്സിലായി എന്ന് വരും. ആ തുളസി അവളുടെ അച്ഛനും അമ്മയും ആരാന്ന് തെളിയിക്കും തെളിയിക്കുന്നു പറയുന്നല്ലാതെ ഇന്ന് വരെ ഒന്ന് തെളിയിച്ചു കണ്ടില്ലല്ലോ. നീ പറഞ്ഞത് ശരിയാ. അവള് ദുർഗന്റെ കളിയാക്കല്ലേ? കളിയാക്ക മാത്രമല്ല, അവള് ദുർഗീച്ചെ വെല്ലുവിളിക്ക കൂടിയാ ചെയ്തത്. അഹങ്കാരി.
അവള് ദുർഗേച്ചി ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് പിന്നെയും പഴയതുപോലെ മരുമകളാകാൻ ശ്രമിക്കുക. അവൾ ഇവിടെ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു പോവില്ല ദുർഗാണ്ടി. അവളുടെ കാര്യത്തില് അവസാനമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. എടുക്കണം ചേച്ചി. ഉറ്റവരും ഉടയവരും ഇല്ലാത്ത, കുലമഹിമയോ പാരമ്പര്യമോ ഇല്ലാത്ത ഏതോ ഒരുത്തി ഇവിടുത്തെ ആദ്യത്തിന്റെ ഭാര്യ ചമഞ്ഞ് നടക്കുന്നത് നമുക്ക് കുറച്ചില്ലല്ലേ ദുർഗീച്ചി. ഭാര്യ ചമഞ്ഞ് നടക്കുന്നതല്ലാതെ അവളെ ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ചേച്ചി അംഗീകരിക്കണ്ട, പക്ഷെ സമൂഹത്തിലെ ചില ആളുകളുടെ മുന്നിലേ അവൾ ഇപ്പോഴും ആദ്യത്തിന്റെ ഭാര്യയാ. അതേ തറവാടിന് എന്ത് മാനക്കേടാന്ന് അറിയോ ചേച്ചിക്ക്? ചേച്ചി ഇങ്ങനെ മടി പിടിക്കരുത്. ചേച്ചി അയയും തോറും അവള് മുറുകും. ഞാൻ അയയുന്നൊന്നും ഇല്ല സുലു. ഉണ്ട്, പഴയതുപോലെ അവളുടെ കാര്യത്തില് ഒരു ചൂടില്ല ദുർഗേച്ചിക്ക്. പണ്ടൊക്കെ എടുത്തിരുന്ന പോലെ അവളുടെ കാര്യത്തില് ദുർഗേച്ചി കർശന നടപടികൾ എടുക്കണം. ഇല്ലെങ്കിൽ ഇവിടെ വേല തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാവും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഉടൻ തന്നെ ഞാൻ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും, ഉറപ്പ്. തുളസിമോളുടെ ഈ പ്രശ്നം നമ്മൾ എങ്ങനെ പരിഹരിക്കും? ഞാനും അത് തന്നെ ആലോചിക്കുന്നു, എങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നു. ഇത് തുളസിമോളുടെ പേര് സംശയം മാത്രമായിരുന്നെങ്കിൽ നമുക്കെന്തെങ്കിലും നുണകൾ പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. ഇതിപ്പോ ആ പെണ്ണ് വീഡിയോ എടുത്ത് കളഞ്ഞില്ലേ, അതല്ലേ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കാണിച്ചത്? അങ്ങനെയല്ലേ? അതെ, അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇതില് എന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്ന് തന്നെ ആയിരിക്കും തുളസിയുടെ വിശ്വാസവും. ആകെ കുഴഞ്ഞല്ലോ ദൈവമേ. ആ വീഡിയോ കണ്ട സ്ഥിതിക്ക് തുളസി മോൾ ഇതിന്റെ സത്യം കണ്ടെത്തിയ അടങ്ങി യാതൊരു സംശയവും വേണ്ട. അക്കാര്യത്തിലൊക്കെ അവൾക്ക് ദുർഗേച്ചിയുടെ സ്വഭാവം. അതെ, ദുർഗയുടെ ചില വൃത്തിയേട്ട പിടിവാശികളുണ്ടല്ലോ, അത് തുളസിക്കില്ല. ബാക്കി സ്വഭാവമൊക്കെ ഏറെക്കുറെ ഒരുപോലെ തന്നെയാ. ഞാൻ ആലോചിച്ചിട്ട് ഒരേ ഒരു പോംവഴിയെ കാണുന്നുള്ളൂ പ്രസാ. എന്താ ജെ? നമുക്ക് എല്ലാ സത്യങ്ങളും തുളസിയോട് തുറന്നു പറഞ്ഞാലോ? നമ്മൾ ഇതൊരു 100 വട്ടം ആലോചിച്ച വിഷയമല്ലേ ജയ. ഇതിന് തൊട്ട് മുന്നേ വരെ ഞാൻ ഈ വിഷയം ചിന്തിച്ചേ ഉള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു അപകടം എന്താന്ന് വെച്ചാ, ഈ കാര്യം നമ്മൾ തുളസി അറിയിച്ചു എന്നിരിക്കട്ടെ, അവളുടെ റിയാക്ഷൻ. ആ വിഷയം അവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.